തൃശ്ശൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം 22 കിലോമീറ്റർ മാറി ഇടശ്ശേരി സ്നേഹതീരം ബീച്ചിനോട് ചേർന്ന ഒരു പീസ്ഫുൾ ആയ ഒരു ഹോം സ്റ്റേ. സിറ്റിയുടെ റഷിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിംഗ് ഏരിയ, മിനിമൽ ആയിട്ടുള്ള ഒരു കുഞ്ഞു ഓപ്പൺ കിച്ചൺ ആൻഡ് എലഗന്റ് ബെഡ്റൂംസ്. 25ഓളം പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ബീച്ച് ഫ്രണ്ടേജ് വരുന്ന ഈ പ്രോപ്പർട്ടിയിൽ ബ്രേക്ക്ഫാസ്റ്റും കോഫിയും അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു റിലാക്സിംഗ് സ്പേസ് ആഗ്രഹിക്കുന്നവർക്കായി ഓഷ്യൻ വേവ്സ് ഹോം സ്റ്റേന്റെ ലൊക്കേഷൻ വരുന്നത് ഇടശ്ശേരി സ്നേഹതീരം ബീച്ചിനോട് ചേർന്നാണ്.